ഹലോ, ഇന്ന് ഞാനൊരു വെറൈറ്റി ചിക്കൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ജപ്പാൻ ചിക്കൻ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ജപ്പാൻ ചിക്കൻ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് സോസ് ഉണ്ടാക്കണം. അപ്പോൾ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ടുണ്ട്. മൈദയുടെ കൂടെ 2 ടേബിൾ സ്പൂൺ തന്നെ ഞാൻ കോൺഫ്ലോറും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ചിക്കൻ ഫുൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1 കിലോ ചിക്കൻ ഫുൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പറങ്ങാണ്ടി വേണം. ഇപ്പോൾ ഈ പറങ്ങാണ്ടി നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഞാൻ ഒരു 1/2 കപ്പ് പറങ്ങാണ്ടി ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ചിക്കൻ കുറച്ചായിട്ടിട്ട് വറുത്തെടുക്കാം. ഞാൻ ചിക്കൻ കുറച്ചായിട്ടിട്ട് വറുത്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇഞ്ചി ഇതിനകത്ത് ശരിക്കും ഓപ്ഷണലാണ്. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ മിക്സ് ആകുമ്പോഴത്തേക്കിന് നല്ലൊരു മണം വരും. ഇനിയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ച് അധികം ഇടുന്നതായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ചിട്ട് കഴിഞ്ഞാൽ ഒരു എരിവൊന്നും കാണത്തില്ല. അപ്പോൾ കുറച്ചേറെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ്, കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ആ കാഷ്യൂനട്ട് അരച്ച മിക്സിയിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്തോട് മിക്സ് ചെയ്യുന്നുണ്ട്. അതായി ഒഴിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/2 കവർ പാലൊഴിക്കുന്നുണ്ട്. ഇത്രയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് മൊത്തത്തിൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇതിനി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 10-20 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അത് നന്നായിട്ട് കുറുകി വരും. അങ്ങനെ നമ്മുടെ ജപ്പാൻ ചിക്കൻ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കുറുക്കമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജപ്പാൻ ചിക്കനും ഫ്രൈഡ് റൈസും നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ജപ്പാൻ ചിക്കനും ഫ്രൈഡ് റൈസും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.